സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. ഊണുമുറിയിൽ എപ്പോഴൊക്കെ ഭക്ഷണം വെച്ചാലും തിന്നു തീർക്കുന്ന ഒരു പെൺപൂച്ചയുണ്ട്. അവൾ ഉളവാക്കുന്ന നീരസം ചെറുതൊന്നുമല്ല. പക്ഷെ കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾ അത്താഴമുണ്ടുമ്പോൾ അവൾ വളരെ നീട്ടി അധികാരഭാവത്തോടെ കരയുകയാണ്. വേസ്റ്റ് ഇടുന്ന ബക്കറ്റിൽ പോയി നോക്കിയിട്ട് ഒന്നും കിട്ടാതെ അവൾ വന്നിരിക്കുകയാണ്. ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയും ചെയ്യുന്നു. പൊതുവെ പൂച്ചകളെ ഗവനിക്കാത്ത ഞാൻ ആ കരച്ചിലിൽ യാതൊരു പ്രത്യേകതയും ശ്രദ്ധിച്ചില്ല. അപ്പോഴാണ് ഒരച്ഛൻ പറഞ്ഞത്, ആ പൂച്ച എന്നോട് ഭക്ഷണം ചോദിക്കുകയാണ് എന്ന്. അപ്പോൾ ഞാൻ തിരിഞ്ഞു നിന്ന് അതിനോട് പറഞ്ഞു, ഓടിക്കോ കള്ളപ്പൂച്ചയെന്ന്. ഇതെല്ലാം കേട്ടുകൊണ്ട് സുപ്പീർ അച്ഛൻ പറയുകയായിരുന്നു, ആ പൂച്ച ഗർഭിണിയാണ്, അതിൻ്റെ വിശപ്പിൻ്റെ തീയിലാണ് അത് കരയുന്നത് എന്ന്. സത്യം പറഞ്ഞാൽ ആ നിമിഷം മുതൽ ഇതുവരെ പൂച്ചകളോട് യാതൊരു സ്നേഹവുമില്ലാതിരുന്ന എൻ്റെ ഹൃദയത്തിൽ ഒരു കോണ് അവൾക്കായി ഞാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ആ പൂച്ച പ്രസവിച്ച് അതിൻ്റെ കുഞ്ഞുങ്ങൾ കൺതുറക്കം വരെയെങ്കിലും ആ കോണിൽ ഒരുതരി സ്നേഹം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. എന്നാൽ ഇന്ന് അമ്മ വയറിൻ്റെ നൊമ്പരവും അതിൻ്റെ അളവില്ലാത്ത സ്നേഹത്തിൻ്റെ കർമ്മനിരതയുമാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്. ദൈവമനുഷ്യ ബന്ധത്തിൻ്റെ രണ്ട് തലക്കിലും പാകപ്പെടുന്ന ഒരു അനുഭവമായി നാം അത് കാണുകയാണ്. ദൈവത്തിൻ്റെ ആവിഷ്കാരം അമ്മയുടെ സ്നേഹം പോലെയാണ്. മാത്രമല്ല, ഇന്ന് നാഥനെ സമീപിക്കുന്ന ഒരു വിജാതീയ സ്ത്രീ നോവുന്നത് അവളുടെ പെറ്റ കുഞ്ഞിനെ പ്രതിയാണ്. ദൈവം തൻ്റെ കുഞ്ഞുങ്ങളെ പ്രതി ഇന്ന് തീ തിന്നുന്നത് നന്നായി ജെറമിയ വരച്ചിടുന്നത് പോലെ തന്നെ. ജെറമിയ 31. തൻ്റെ മക്കളായ ഇസ്രായേൽ ജനത്തിന് പൊള്ളുന്ന അനുഭവങ്ങൾക്ക് ശേഷം, അവരുടെ മരുഭൂമിയുടെ താപത്തിനു ശേഷം, ദൈവം അവർക്ക് തണലും വിശ്രമവും ഒരുക്കുകയാണ്. വിജനതകളിൽ ദൈവം കൃപ ചാലിക്കുന്നു. ഗ്രേസ് ഇൻ ദ വിൽഡർനെസ്. കഴിഞ്ഞ ദിവസം ഹനനിയ എന്ന വ്യാജപ്രവാചകൻ പറഞ്ഞ ഭംഗിവാക്ക് പോലെയല്ല അത്. ഹനാനിയ എന്ന പേര് തന്നെ ദൈവം കൃപാലുവാണ് എന്നത് സന്ദർഭവശാൽ വിരോധാഭാസമായിരിക്കുന്നു. പക്ഷേ അവൻ ദൈവകൃപയുടെ യഥാർത്ഥ വഴികളെയല്ല നമുക്ക് ചൂണ്ടിക്കാണിച്ചു തന്നത്. ഇന്നിതാ ദൈവം വിജനതയിൽ തൻ്റെ കൃപ, ഹനാൻ, ഗ്രേസ് കണ്ടെത്തുകയാണ്. ഹോസിയ 9:10 പറഞ്ഞതോർത്താൽ ഈ വിജനതയിൽ ദൈവം തൻ്റെ മുന്തിരികൾ, ഗ്രേപ്സിനെ തേടുകയാണ്. ഇസ്രായേൽ ജനത്തിന് തന്നോടുണ്ടായിരുന്ന ആ ഗാഢമായ ആദ്യ പ്രണയം, അവളുടെ യുവത്വത്തിന്റെ ഓർമ്മ, അതിലേക്ക് ദൈവം ഈ വിജനതയിലൂടെ അവളെ നയിക്കുകയാണ്. ജെറമിയ 2:2. പ്രവാസം എന്നത് അക്ഷരാർത്ഥത്തിൽ മരുഭൂമിയിലേക്കുള്ള, വിജനതകളിലേക്കുള്ള പ്രയാണം തന്നെയായിരുന്നു. ദൈവം അവിടെ നിന്നാണ് തൻ്റെ ജനത്തെ കണ്ടെത്തുന്നത്, ഫൈൻഡ്. ഇത് പുതുപുറപ്പാടിൻ്റെ ജീവതാളം തന്നെയാണ്. നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ധ്യാനിക്കുന്നതുപോലെ, ഞാൻ നിങ്ങളെ നിത്യസ്നേഹത്താൽ അഹബത് ഒലാം അചഞ്ചലമായി ഹെസെദ് ചേർത്തണയ്ക്കുന്നുവെന്ന് നാഥൻ പറയുന്നു. അവിടുത്തെ ചേർത്തണയ്ക്കൽ അചഞ്ചലമാണ്, റിലൻലെസ് ഡ്രോയിങ് നിയർ. ഇന്നലെ നാം കാണുകയായിരുന്നു ദൈവം തൻ്റെ സ്നേഹകാരുണ്യത്തിലേക്ക് നമ്മെ ചേർത്ത് കൊണ്ടുവരുന്നത്. സ്വജീവൻ അർപ്പിച്ചുകൊണ്ട്, ആത്മം സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ സന്നിധിയിൽ ആർക്ക് അണയാനാകും എന്ന അവിടുത്തെ ചോദ്യവും, പത്രോസ് ആ ചോദ്യത്തിൻ്റെ പ്രയോഗ വഴിയിൽ ആദ്യത്തെ ആവേശം മറന്ന് മനസ്സിടിഞ്ഞുപോയി കടലിൽ മുങ്ങിത്താണു. നാഥൻ അവൻ്റെ കൈപിടിച്ചുയർത്തുന്നു. ദൈവം സദാ നമ്മെ തന്നിലേക്ക് ചേർത്തിണക്കുകയാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഈ ആയം ജെറമിയ ദൂരെ നിന്ന് കാണുകയും ചെയ്യുന്നു. വിദൂരസ്ഥമായ കാലമോ ദേശമോ ആകാം ആ സൂചന. ആ അനുഭവം അതിൻ്റെ കാന്തിക ശക്തിയാൽ അവനെ വലിച്ചടിപ്പിക്കുകയാണ്. എത്ര കാലം കഴിഞ്ഞിട്ടും കാതം അകന്നിട്ടും ദൈവം തൻ്റെ നിത്യസ്നേഹത്താൽ നമ്മെ സദാ തന്നിലേക്ക് വലിച്ചടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ക്രിസ്തു പ്രസംഗിച്ച സുവിശേഷം അങ്ങനെ തന്നെയായിരുന്നു. അകലെയും അരികിലും ഇരുന്നവരെ അവൻ സംയോജിപ്പിച്ചു. എഫേസ്യർ 2:17. വാൾത്തലയിൽ നിന്ന് കൃപാസാഗരത്തിലേക്ക്, പ്രവാസത്തിൽ നിന്ന് വിശ്രാന്തിയിലേക്ക് ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ ഊഷ്മളതയെ മറച്ചു പിടിക്കാതെ വിളംബരം ചെയ്യുകയാണിവിടെ. ഇതാ നോക്കൂ ഹിന്നെ എന്നൊരു ആശ്ചര്യ ദ്യോതകം, ഇതാ ഇവിടെ ഹെന്നെ എന്നൊരു ഘനീഭൂതമായ അനുഭവമായി മാറുന്നു ജെറമിയയിൽ. അന്ന് അങ്ങ് അകലെയായിരുന്നതൊക്കെയും ഇന്നിതാ അരികെയായിരിക്കുന്നു. ഇന്ന് നാം കീർത്തനവാക്യമായി ആലപിക്കുന്നതും ഈ പാഠഭാഗം തന്നെയാണ്. ചിതറിക്കപ്പെട്ട തൻ്റെ ജനത്തെ ആട്ടിൻപറ്റത്തിയെന്ന പോലെ ദൈവം ലോലമായി സ്നേഹാർദ്രമായി തിരികെ വഴിതെളിച്ചു കൊണ്ടുവരികയാണ്. ആ വഴിയിൽ അവശരും അശക്തരും പോലും തുള്ളിച്ചാടി ആനന്ദ പേരുകൾ മുഴക്കി വരുന്നു. അവിടെ അന്നപാനീയങ്ങൾ ദൈവം സമൃദ്ധമായി ഒരുക്കിയിരിക്കുന്നു. സാച്ചുറേറ്റഡ് മുന്തിയ ഇനം ഭക്ഷണപാനീയങ്ങൾ, യഥാർത്ഥത്തിൽ ഈ രൂപകങ്ങളിൽ പൂരിതമാകുന്നത് സാച്ചുറേറ്റഡ് ദൈവത്തിൻ്റെ സ്നേഹം, അഹാബ് വിശ്വസ്തത, ഹെസെദ് കാരുണ്യം, റഹാം എന്നീ ചേരുവകൾ തന്നെയാണ്. അതാകട്ടെ, റഹാം എന്ന വാക്കിന് ഗർഭപാത്രം എന്നാണ് അർത്ഥം പോലും.
തന്റെ ഈ ഇടയഭാവത്തെ ഇന്ന് നാഥൻ കുറിക്കുന്നുണ്ട്. കാനാനി സ്ത്രീയോട് സംസാരിക്കുമ്പോൾ മത്തായി 15:21-28 വരെ ജെറമ്യയിൽ നാം കാണുന്നുണ്ട്. ദൈവം തന്റെ ജനത്തിന് നൽകുന്ന ഈ വീണ്ടെടുപ്പ് ലോകത്തിനു മുഴുവൻ വിജാതിയർക്കും അടയാളമായിരിക്കണമെന്ന്, അവരെല്ലാം ദൈവസ്നേഹത്തെ അറിയാൻ. ജെറമ്യ 25:22 ടൈർ, സീദോൺ തുടങ്ങിയ ദേശങ്ങളോട് നാഥൻ തന്റെ ജനത്തോട് കാണിക്കുന്ന കാരുണ്യം വിളംബരം ചെയ്യാൻ ക്ഷണിക്കപ്പെടുന്നുണ്ട്. വിദൂരസ്ഥമായ ദേശങ്ങൾ, ഇസ്രായേലിന്റെ താന്തോന്നിത്തരത്തിന് കൂട്ടുനിൽക്കാൻ ഒരിക്കൽ ഒരുമ്പെട്ട അയൽ ദേശങ്ങളാണവ, പാർട്ട്നേഴ്സ് ഇൻ ക്രൈം, നാം കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ. എന്നാൽ ലൂക്ക 10:14 ഇസ്രായേലിന്റെ വിധി ടൈറിന്റെയും സീദോനെയേക്കാൾ കഷ്ടമായിരിക്കുമെന്ന് നാഥൻ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നാകട്ടെ നാഥൻ ടൈർ സീദോൺ പ്രദേശങ്ങളിലേക്കാണ് ചെന്നെത്തുന്നത്. ആ വിജാതീയ സ്ത്രീ അപ്പോഴാണ് അവന്റെ സന്നിധിയിലേക്ക് വരുന്നതും തന്റെ കുഞ്ഞിന് സൗഖ്യം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ജെറമ്യ 31:15 ഒരമ്മയുടെ നിലയ്ക്കാത്ത വിലാപം കൊണ്ട് മുഖരിതമാണ്. ദൈവം തന്റെ ജനത്തെ വീണ്ടെടുത്ത് കൊണ്ടുവരുമെന്ന വിളംബരത്തിന്റെ മുഖതാവിൽ ആ വിലപനം മാറ്റുലികൊള്ളുകയും ചെയ്യുന്നു. ആശ്വസിപ്പിക്കപ്പെടാൻ വിസമ്മതിക്കുന്ന ഒരമ്മ തന്റെ മക്കൾ തിരിച്ചു വരുവോളം, അത് യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ ഭാവം തന്നെയാണ്. ഈ ദൈവിക ഭാവത്തെയാണ് ഇന്ന് ഈ കാനാൻകാരി സ്ത്രീ പ്രതിഫലിപ്പിക്കുന്നതും. മിററിംഗ് നാഥൻ അവളുടെ വിജാതീയതയെ കുറിക്കാൻ നായ എന്നൊരു സൂചന നൽകുമ്പോൾ പോലും അവൾക്ക് മനസ്സിടിവ് വരുന്നില്ല. അവൾ അതിൽ പ്രതിഷേധിക്കുന്നുമില്ല. പകരം അവൾ പറയുകയാണ്, നീ പറയുന്നത് ശരിയാണ് കർത്താവേയെന്ന്. എന്നിട്ട് അതിനോട് ഒരു പക്ഷേ അവൾ ചേർത്ത് വയ്ക്കുന്നുണ്ട്. അവൾ ദൈവസ്നേഹത്തിന്റെ അതിര് കാണാൻ ധൈര്യപൂർവ്വം വിസമ്മതിക്കുന്നു. ക്രിസ്തു സ്നേഹം എന്നത് വംശീയമായ ദേശീയമായ അതിർവരമ്പുകളെ മാനിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവളുടെ വിശ്വാസത്തെ മറ്റങ്ങുമില്ലാത്ത വിധം മഹത്തരം മേഘാലയ എന്നാണ് നാഥൻ വിശേഷിപ്പിക്കുന്നത്. തൊട്ടുമുൻപേ ശിഷ്യരുടെ അല്പവിശ്വാസവും മതനേതൃത്വത്തിന്റെ അവിശ്വാസവും നാഥൻ അഭിമുഖീകരിച്ചിട്ട് കടന്നു വരികയാണ് എന്നോർക്കണം. ദൈവം ആരെയും ഭ്രഷ്ടരാക്കാറില്ല, പക്ഷെ ദൈവത്തെ ഭ്രഷ്ടരാക്കുന്നവരുണ്ട് നിരവധി. ഹൃദയത്തിൽ അശുദ്ധികളെ വിളയിച്ചുകൊണ്ട്, ഹൃദയത്തിന്റെ അശുദ്ധികളാണ്, അല്ലാതെ ആചാരപരമായ അശുദ്ധികളല്ല നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നത്. അതുകൊണ്ട് തന്നെ നാഥൻ നമ്മോട് പറയുകയാണ്, തന്റെ പിതാവിനാൽ നടപ്പെടാത്തവയെല്ലാം പിഴുതെറിയപ്പെടുമെന്ന്, മത്തായി 15:13. പക്ഷേ തന്നെ തേടുന്നവരെ ഏത് മരുഭൂമിയിൽ പോലും അവിടുന്ന് കണ്ടെത്തി നട്ടു നനച്ച് വളർത്തുകയും ചെയ്യുന്നു.